ഗസയിൽ ആക്രമണം കടുപ്പിക്കുകയാണ് ഇസ്രയേൽ. ഗസയിൽ തുടരുന്ന ജനങ്ങൾക്ക് നഗരം വിടാൻ 3 മണിക്കൂർ നേരത്തേക്ക് ഹൈവേ തുറന്നു നൽകുമെന്ന് സൈന്യം അറിയിച്ചു. വടക്കൻ ഗസയിൽ 4 ലക്ഷത്തോളം പേർ ഇപ്പോഴും കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നാണ് അമേരിക്ക അറിയിക്കുന്നത്. അറബ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ. അന്താരാഷ്ട്ര നിയമങ്ങൾ പാലിക്കണമെന്നും സാധാരണക്കാർക്ക് നേരെ ആക്രമണം ഒഴിവാക്കണമെന്നും ഇസ്രയേലിനോട് ആന്റണി ബ്ലിങ്കൻ ആവശ്യപ്പെട്ടു. ഖത്തർ പ്രധാനമന്ത്രി മുഹമ്മദ് ബിൻ അബ്ദുൾ റഹ്മാൻ അൽത്താനിയുമായും ലെബനനിലെ കെയർടേക്കർ പ്രധാനമന്ത്രി നജീബ് മിഗാഡിയുമായും ബ്ലിങ്കൺ പ്രത്യേകം കൂടിക്കാഴ്ച നടത്തി. ഗസയിൽ ഒരു പ്രദേശം പോലും സുരക്ഷിതമല്ലെന്ന് ഐക്യരാഷ്ട്രസഭ അറിയിച്ചു. കൊടിയൊഴിക്കപ്പെട്ടവർ താമസിക്കുന്ന സ്കൂളുകൾക്കും ആശുപത്രികൾക്കും നേരെയും ആക്രമണമുണ്ടായി. ആംബുലൻസ് വ്യൂഹത്തിന് നേരെയുണ്ടായ വ്യോമാക്രമണത്തിൽ 15 പേർ കൊല്ലപ്പെട്ടു. ഇസ്രയേൽ ഗസയിൽ നടത്തുന്ന യുദ്ധത്തിൽ പ്രതിഷേധിച്ച് ഇസ്രയേൽ യൂണിവേഴ്സിറ്റികളുമായുള്ള എല്ലാ അക്കാഡമിക് ബന്ധവും ഐറിഷ് യൂണിവേഴ്സിറ്റി വിച്ഛേദിച്ചു. ഇന്റർനാഷണൽ ഡെസ്ക്, 24. ആർ രാധാകൃഷ്ണനും വിപിൻ വേളിയും ചേരുന്നു തത്സമയ വിവരങ്ങളുമായി. ആർക്കെ വെടിനിർത്തൽ വേണം എന്നുള്ള ആവശ്യം അത് പൊതുവായി ഉയരുന്നതാണ്. അതിനോട് പക്ഷേ അനുകൂലമായൊരു സമീപനം ഇസ്രയേൽ സ്വീകരിക്കുന്നില്ല. ബന്ദികളാക്കിയവരെ മോചിപ്പിക്കാതെ അത്തരത്തിലുള്ള ഒരു ചർച്ചകൾക്ക് പോലും പ്രസക്തിയില്ല എന്ന നിലപാട് ഇന്ന് നെതന്യാഹു വ്യക്തമാക്കുന്നുണ്ടായിരുന്നു. എന്താണ് ഏറ്റവും ഒടുവിലായി പങ്കുവെക്കാൻ കഴിയുന്ന വിവരങ്ങൾ? ഇപ്പോഴുള്ള ഈ ഗസയിൽ തുടരുന്ന ജനങ്ങൾക്ക് നഗരം വിടാനുള്ള 3 മണിക്കൂർ നേരത്തേക്ക് ഹൈവേ തുറന്നു നൽകും എന്നുള്ള പ്രഖ്യാപനം, അതിനെയൊക്കെ എങ്ങനെയാണ് കാണേണ്ടത്? ഈ ഇസ്രയേൽ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്ന സമീപനം, ഗസയിലെ ഇപ്പോഴത്തെ സൈനിക നടപടി അതിന്റെ ബാധ്യത പൂർണ്ണമായിട്ടും തങ്ങൾക്കല്ല എന്നുള്ളതാണ്. ഇസ്രയേൽ പറയുന്നത് തങ്ങൾ നിർബന്ധിതരാക്കപ്പെട്ടിരിക്കുന്നതാണ്, അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും ബാധ്യതകൾ അത് തങ്ങളുടെ പുറത്തേക്ക് വയ്ക്കാനായിട്ട് ആരും ശ്രമിക്കേണ്ട, അഥവാ ശ്രമിച്ചാൽ അതിനെ അംഗീകരിക്കില്ല. ഇതിന് തുല്യമാകുന്ന വിധത്തിലാണ് ഇപ്പോൾ ഇസ്രയേൽ പ്രധാനമന്ത്രിയുടെ ഭാഗത്ത് നിന്നൊരു പ്രസ്താവന വന്നിരിക്കുന്നത്. ഇന്നുണ്ടായ വളരെ പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശം ഇസ്രയേലി പൌരന്മാർക്ക് ഇസ്രയേലി സർക്കാർ നൽകിയിരിക്കുന്നത് എല്ലായിടങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നതും വളരെ കരുതലോടുകൂടി വേണം. ആക്രമണം ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. മറ്റ് രാജ്യങ്ങളിലും മറ്റ് പട്ടണങ്ങളിലും ഒക്കെ യാത്ര ചെയ്യുമ്പോൾ ഇസ്രയേലികൾ അഥവാ ജൂയിഷ് വംശജരാണ് എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലുള്ള കാര്യങ്ങളും പിന്തുടരരുത്. അത് ആക്രമണങ്ങളിലേക്ക് എത്തുന്ന വിധത്തിൽ ആകും. അതുകൊണ്ട് സുരക്ഷിതരായിരിക്കാൻ എല്ലാവരും തയ്യാറാകണം, അതിനുവേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം എന്നുള്ളതാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രതിഷേധം ഇപ്പോൾ നടക്കും. ടെല്ലവീവ് അടക്കമുള്ള സ്ഥലങ്ങളിലായിരിക്കും ആ പ്രതിഷേധം നടക്കുന്നത്. ഈ ബന്ധുക്കൾ അടക്കമുള്ളവർ, ബന്ദികളാക്കപ്പെട്ടവരുടെ ബന്ധുക്കൾ അടക്കമുള്ളവർ സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കിക്കൊണ്ട് വലിയ പ്രകടനങ്ങൾ നടത്താനായിട്ടുള്ള ഒരു തയ്യാറെടുപ്പാണ് ഇന്ന് നടത്തിയിട്ടുള്ളത്. അത് സർക്കാരിനെ സംബന്ധിച്ച് വലിയ സമ്മർദ്ദം ഉണ്ടാക്കുന്നതാണ്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ സർക്കാർ ഈ ബന്ദികളുടെ മോചനം ഉറപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നു എന്ന് വ്യക്തമാക്കാൻ വേണ്ടി. ഈ ബന്ദികളുടെ മോചനമില്ലാതെ ഏതെങ്കിലും വിധത്തിലുള്ള ഒരു വെടിനിർത്തൽ അടക്കമുള്ള കാര്യങ്ങൾ പരിഗണിക്കാൻ പോലും സാധിക്കില്ല എന്ന നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്ന് പകൽ സമയത്തും വളരെ ശക്തമായിട്ടുള്ള ആക്രമണമാണ് ഇപ്പോൾ ഗസയിൽ തുടർന്ന് വരുന്നത്. ഗസയെ സംബന്ധിച്ച് അവിടുത്തെ എല്ലാവിധത്തിലുള്ള ആശുപത്രി അടക്കമുള്ള എല്ലാ സംവിധാനങ്ങളും ഏതാണ്ട് നിലയ്ക്കുന്ന വിധത്തിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. മരണസംഖ്യ ഉയരുന്നു, 10,000 എത്താൻ പോകുന്നു എന്നത് ഒരു വശത്ത്. ഒപ്പം ഈ പരിക്കേറ്റവരുടെ കാര്യത്തിൽ ഏതാണ്ട് 20,000 ആളുകൾ ദിവസങ്ങളായിട്ട് പരിക്കേറ്റ് വിദഗ്ധ ചികിത്സ കിട്ടാതെ കഴിയുന്ന ഒരു സാഹചര്യമുണ്ട്. അവരെ മറ്റിടങ്ങളിലേക്ക് മാറ്റുന്നതിനോ വിദഗ്ധ ചികിത്സ നൽകുന്നതിനോ അതിന് പര്യാപ്തമാകുന്ന സൗകര്യങ്ങൾ ആശുപത്രിയിൽ ഒരുക്കുന്നതിനോ ഉള്ള നിർദ്ദേശങ്ങളൊന്നും അംഗീകരിക്കാനായിട്ട് ഇതുവരെയും ഇസ്രയേൽ തയ്യാറായിട്ടില്ല. മറിച്ച് ഇസ്രയേൽ പറയുന്നത് അവിടെയുള്ള ആളുകളോട് ആ നഗരം വിട്ടുപോകാൻ ആവശ്യമായിട്ടുള്ള സമയം അതിന് ഒരു ചെറിയ സാവകാശം നൽകാം എന്നുള്ളതാണ്. അതിന് ഹൈവേ തുറന്ന് നൽകാം എന്ന നിർദ്ദേശമാണ് വെച്ചിരിക്കുന്നത്. ഏതെങ്കിലും വിധത്തിലൊരു സുരക്ഷിത ഇടനാഴി അഥവാ അവിടെ നിന്നുള്ള ആളുകളെ മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു സുരക്ഷിതമായിട്ടുള്ള സൗകര്യം അതിനും ഇപ്പോൾ ഏതായാലും ഫലത്തിൽ തയ്യാറായിട്ടില്ല. വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ ശക്തമാകുന്ന വിധത്തിലേക്ക് ആക്രമണം പോകും. കരയിലും ആകാശത്തും കൂടിയുള്ള ആക്രമണമാണ് ഇന്നും തുടരുന്നത്. നിരവധി മേഖലകളിൽ വലിയ നാശനഷ്ടം ഉണ്ടാക്കുന്ന വിധത്തിൽ ഈ ആക്രമണം പോയിട്ടുണ്ട്. ഈ ഹമാസിനെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി എന്നുള്ളത് ഈ തുരങ്കങ്ങളാണ്. നമ്മൾ എപ്പോഴും സൂചിപ്പിക്കുന്നത് പോലെ ഈ തുരങ്കങ്ങളിൽ പൂർണ്ണമായിട്ടും അല്ലെങ്കിൽ തുരങ്കങ്ങളുടെ നിയന്ത്രണം പൂർണ്ണമായിട്ടും എല്ലാ മേഖലകളിലും കൈപ്പിടിയിലാക്കുക എന്ന ഒരു ലക്ഷ്യത്തിലാണ് ഇപ്പോൾ ഇസ്രയേലി സേന
സേന ഉള്ളത്. അതിനുവേണ്ടിയിട്ടുള്ള പ്രവൃത്തിയാണ് അവർ നടക്കുന്നത്. ഇനി ഗസ വിട്ടുകഴിഞ്ഞാൽ മറ്റ് മേഖലകളിൽ, വെസ്റ്റ് ബാങ്ക് മേഖലകളിലും ഇസ്രായേലി സേനയുടെ ഭാഗത്ത് നിന്ന് വളരെ ശക്തമായിട്ടുള്ള തിരച്ചിലും ഈ ഏതെങ്കിലും വിധത്തിൽ ഇസ്രായേലിന് ഭീഷണിയാകുന്ന വിധത്തിലുള്ള പ്രവൃത്തിയിൽ ഏർപ്പെടുന്നു എന്ന് കരുതുന്നവരെ അറസ്റ്റ് ചെയ്യുന്ന നടപടികളും പുരോഗമിക്കുന്നുണ്ട്. അത് ജനീം, ബദ്രഹീം അടക്കമുള്ള നഗരങ്ങളിൽ ഉൾപ്പെടെയാണ് ഇത്തരത്തിലുള്ള തിരച്ചിലൊക്കെ നടക്കുന്നത്. വരുന്ന ദിവസങ്ങൾ നിർണായകമാണ് എന്ന് ഇസ്രായേലി സർക്കാർ തന്നെ സമ്മതിക്കുന്നുണ്ട്. അന്താരാഷ്ട്ര തലത്തിലുള്ള വലിയ സമ്മർദ്ദം ഇസ്രായേലിന് മേലുണ്ട്. അമേരിക്ക പോലും യുദ്ധ വെടിനിർത്തൽ ആവശ്യപ്പെട്ട് രംഗത്ത് നിന്ന് സാഹചര്യം ഉണ്ട്. അങ്ങനെ ആയതുകൊണ്ട് തന്നെ ഇതിന്റെ ഒരു വേഗത, വെടിനിർത്തൽ വേണമെന്ന അന്താരാഷ്ട്ര തലത്തിലുള്ള സമ്മർദ്ദങ്ങൾക്കും ഇസ്രായേൽ വഴങ്ങുന്നില്ല. ശക്തമായ ആക്രമണം തന്നെ ഗസയുടെ പല മേഖലകളിലും ഉണ്ടാകുന്നു. ആശുപത്രികൾക്ക് നേരെ ആക്രമണം നടക്കുന്നു. ദുരിതാശ്വാസ ക്യാമ്പുകൾക്ക് നേരെ ആക്രമണം നടക്കുന്നു. ആംബുലൻസിന് നേരെ ആക്രമണം നടത്തി എന്നുള്ള കാര്യം ഇസ്രായേൽ സ്ഥിരീകരിക്കുന്നു. അങ്ങനെ സ്ഥിതിഗതികൾ കൂടുതൽ വഷളായി മാറുന്നു. ഗസയിലെ ജീവിതം കൂടുതൽ ദുരിതപൂർണമായി മാറുന്നു ഓരോ മണിക്കൂറുകളിലും. ആർ രാധാകൃഷ്ണനും വിപിൻ വേളിയും തത്സമയ വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു. ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.